ഇപ്പോൾ ഈ കാറിലാണ് നമ്മൾ ഇരുന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് ഇപ്പോൾ ഇരുന്നു. അപ്പോൾ ഇനി കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ ഓക്കെ. അവർ ഫോട്ടോ എടുത്താൽ ആ ആ ഓക്കെ. നമ്മളൊന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. ഇവിടെ കാണാൻ പറ്റൂല്ലെന്ന് അറിയില്ല, കാരണം ഇതുകൊണ്ടില്ലേ ഈ ഇതാ നമ്മൾ പോകുന്നത് ഇവിടെയാണ്, കിൻസർവിക് ആ സ്ഥലത്താണ്. അതിൻ്റെ മേലെയാണ് ഇതിൻ്റെ പൈലറ്റ് ഇരിക്കുന്നത്, ക്യാപ്റ്റൻ അവിടെ മേലെ ഇരിക്കുന്നുണ്ട്. ഇതാണ് കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടെ അങ്ങോട്ട് മേലേക്ക് കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അവിടെ കയറാൻ പറ്റുമോ, കാണാൻ പറ്റുമോ? ഒരു ബൈക്കാരനുണ്ട്, ബൈക്ക് ഫുൾ ലിസ്റ്റിങ്ങിലുള്ളത്. യെസ് ഉണ്ടോ, പുള്ളി ഡണ്ണടിച്ചു, തംസപ്പ് അടിച്ചു. ഇവരൊക്കെ യാത്രക്കാരാണ് ഫുള്ളായിട്ട്. ഇത് ഇവിടെ ബൈക്കുകാർ ഇഷ്ടം പോലെ ഉണ്ട്, യൂറോപ്യൻസാണ് കൂടുതലും. 5, 6, 8 ബൈക്കുകളിൽ വന്നിട്ട് ഇങ്ങനെ കറങ്ങും. ഓക്കെ, നമ്മളിത് നോക്കട്ടെ. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. സിഹാൻ ഡോർ അടക്കണോ? തന്നെയാണ്. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് അടയും. നമ്മൾ കയറി കഴിഞ്ഞാൽ അത് അടഞ്ഞോളും. ഇതാ സിസ്റ്റം കിട്ടില്ല, നമ്മളൊന്നും ചെയ്യേണ്ട, അതൊക്കെ അവർ ചെയ്തോളും. ഇതാ അടയുന്നതാണ്ട. ഇതിപ്പോൾ നമ്മൾ ഈ ജങ്കാറിൻ്റെ ഉൾഭാഗമാണ്. ഇതുണ്ട്, ഈ കോട്ടുകൾ ഇടാതെ സെക്യൂരിറ്റിയോ ആരായാലും ഒന്നും വർക്ക് ചെയ്യാൻ പാടില്ല. ഇതിട്ടിട്ടേ വർക്ക് ചെയ്യാൻ പാടില്ല. റോഡിലാണെങ്കിലും ട്രാഫിക് ആണെങ്കിലും ഒക്കെ തന്നെ ഇങ്ങനെ തന്നെ. റോഡ് വർക്കേഴ്സ് ആണെങ്കിലും ഈവൻ വീട്ടിൽ ഗാർഡനിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ. അതല്ല, ഇവിടെ ചായ കുടിക്കാം. ഉണ്ടോ, ഇങ്ങനെ സൗകര്യമുണ്ട് അവിടുത്തെ. അതിൻ്റെ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇത് കോഫിയാണ്, ഇവിടെ ചായ ഇല്ല കേട്ടോ. പക്ഷേ അതിൻ്റെ വില എഴുതിയിട്ടുണ്ട്. എന്താ നോക്ക് എന്നുവെച്ചാൽ നോർവേ റുപ്പീസ് 20, യൂറോ ആണെങ്കിൽ 2. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. മിൽക്കുണ്ട്, കപ്പുണ്ട്, എൻജോയ് യുവർ ഡ്രിങ്ക് എന്നും പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്താൽ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. ഒരു വിഷമമല്ല. ഇതണ്ട ബാങ്കിൻ്റെ അക്കൗണ്ട് കണ്ടില്ലേ, സ്മൈൽ യു ആർ ഓൺ ക്യാമറ ഉണ്ടാ, അത് അവർ സർവൈലൻസിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് യാത്ര. ഇവിടെ നിന്ന് ഇതിൽ യാത്രക്കാർക്കുള്ളതാണ്. കാറിൽ വന്നാലും നമുക്ക് കാർ അവിടെ ബ്രേക്ക് ചെയ്ത് പാർക്കിങ്ങിലിട്ടിട്ട് നേരെ ഇവിടെ വന്നിരിക്കാം. ഈ നദിയാണ് നമ്മൾ ഈ പുഴ, അല്ലെങ്കിൽ കായൽ, അല്ലെങ്കിൽ റിവർ, എന്തായാലും കുഴപ്പമില്ല. ഇതെന്തിൻ്റെ പേരമ്മ പറഞ്ഞു? ഇത് ഫിയോട്ട് എന്ന് പറഞ്ഞാൽ ഫിയോഡ് അല്ലേ. ഫിയോഡ് എന്ന് പറഞ്ഞാൽ ഈ മലനിരകൾ, മലയുടെ ഉള്ളിലായിട്ടുള്ള 2 മലയുടെ ഇടയിൽ ഉള്ള ഒരു കടൽ ശരിക്കും ഭയങ്കര ആഴമുള്ള സ്ഥലമാണത്. സിഹാൻ ചിരിച്ചോട്ടാ, ശരിക്കും ഫിയോഡ്. അപ്പോൾ ഇതാണ്, ഞങ്ങളിങ്ങോട്ട് പോകുന്നു. ഇവിടെ വന്ന് തിരുന്നു മറ്റൊരു കാറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാതണ്ട ഓക്കെ. ഇത് ജങ്കർ വിട്ടിട്ടില്ല കേട്ടോ, ജങ്കാർ ഇപ്പം തന്നെ വിടും. ഇതുണ്ട, ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടതാ. ഇവർ ചൂണ്ടയിടുന്ന ടീമാണ്. ഇതുണ്ടതാ, ഇവരും ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നതാണ്. അവരെടുക്കുന്നില്ല. ഓക്കെ, എന്നപ്പോൾ സോറി. പിന്നെ ഇതൊന്നും കാരണം ആരുടെ പെർമിഷൻ ഇല്ലാതെ ആരും ഫോട്ടോ എടുക്കാൻ പാടില്ല. അതാണ് ഒരു മെയിൻ വിഷയം. നമ്മളറിയാതെ ക്യാമറ തിരിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ പാർസലായിട്ട് കിട്ടും ചിലപ്പോൾ അവരുടെ വായന്ന്. പക്ഷേ പെർമിഷൻ ഇല്ലാതെ അല്ല. എത്ര സുന്ദരമായ സ്ഥലം നോക്കി. അവിടെ ഒരു വാട്ടർഫോൾസ് കിട്ടും, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടതാ. അതാ ആ മരയുടെ മേലെ വീടുകളുണ്ട് കേട്ടോ. ഇത് മാക്സിമത്തിലാണ് ഉള്ളത്. ഇല്ലല്ല, ഇതല്ലേ നേരെ ഉള്ളിലേക്ക് ഒരു ബ്ലാക്ക് ഡോറില്ലേ? വാട്ടർഫോൾസ്.
Okay,